I'm not a fan of rainy season, but in today's video, I'm going to talk about something that is related to rain. Can you guess the topic? Yes, rain idioms. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് rain എന്ന വേർഡ് വരുന്ന idioms ആണ്. So shall we begin? Hi, this is Nihara and you're watching me on englishplus. So, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ first idiom is come, rain or shine. Come, rain or shine. ആ idiomന്റെ meaning no matter what എന്നുള്ളതാണ്. For example, എന്തൊക്കെയാണെങ്കിലും ഇത് സംഭവിക്കും അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇത് ചെയ്തിരിക്കും. അങ്ങനത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഇഡിയമാണ് ഇത്. ആ സെൻറ്റൻസിൽ എന്തൊക്കെയാണെങ്കിലും എന്നുള്ള പാട്ട് മാറ്റിയിട്ട് കം റെയിൻ ഓർ ഷൈൻ എന്ന ഇഡിയം നമുക്ക് ആഡ് ചെയ്യാം. നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ. കം റെയിൻ ഓർ ഷൈൻ ഐ വിൽ ബി ദേർ ടുമോറോ. എന്തൊക്കെയാണെങ്കിലും നാളെ ഞാൻ അവിടെ ഉണ്ടായിരിക്കും. അതാണ് ആ സെൻറ്റൻസിൻ്റെ മീനിങ്. So, come, rain or shine is the first idiom. Second one is for a rainy day. For a rainy day. ആ ഇതിൻ്റെ മീനിങ് save something for the future അല്ലെങ്കിൽ save something in case of a future need. ഭാവിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോഴേ സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മളടുത്തുള്ളൊരു സാധനം എന്തെങ്കിലും ഒരു കാര്യം ഭാവിയിൽ ഉള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കുക. എസ്പെഷ്യലി ഈ ഇഡിയം സംസാരിക്കുന്നത് മണി അഥവാ പൈസയെ കുറിച്ചിട്ടാണ്. നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് സേവ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഇഡിയമാണ് ഫോർ എ റെയിനി ഡേ. ഫോർ എക്സാമ്പിൾ, ഐ ഗോട്ട് സം മണി നൗ ബട്ട് ഐ എം സേവിങ് ഇറ്റ് ഫോർ എ റെയിനി ഡേ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത്തിരി കാശുണ്ട്, പക്ഷെ ഞാൻ അത് പിന്നെ എപ്പോഴെങ്കിലും ആവശ്യം വരുമോ എന്നുള്ള രീതിയിൽ സേവ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, തേർഡ് വൺ ഇസ് റൈറ്റ് ആസ് റെയിൻ. റൈറ്റ് ആസ് റെയിൻ. ഈ ഇഡിയമിൻ്റെ മീനിങ് ടു ബി പെർഫെക്റ്റ്ലി വെൽ ഓർ ഹെൽതി ഓർ ടു ബി പെർഫെക്റ്റ്ലി ഹെൽതി ഓർ ഫിറ്റ് എന്നുള്ളതാണ്. ഇത് നമുക്കൊരു സെൻറ്റൻസിൽ വെച്ചിട്ട് അതിൻ്റെ മീനിങ് നോക്കിയാലോ. ഐ വിൽ ബി റൈറ്റ് ആസ് റെയിൻ ബൈ ദ എൻഡ് ഓഫ് ദ വീക്ക്. ഇപ്പോൾ എനിക്ക് വയ്യ അല്ലെങ്കിൽ ഞാൻ ടയേർഡാണ്, പക്ഷേ ഈ ആഴ്ച അവസാനമാകുമ്പോഴേക്കും ഞാൻ സെറ്റാവും, ഞാൻ വെൽ ആൻഡ് ഫിറ്റ് ആവും. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഇഡിയമാണ് റൈറ്റ് ആസ് റെയിൻ. ഈ എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഐ വിൽ ബി റൈറ്റ് ആസ് റെയിൻ ബൈ ദ എൻഡ് ഓഫ് ദ വീക്ക്. ഓക്കെ, ഫൈനൽ വൺ ഇസ് റെയിൻ ഓൺ സംബഡീസ് പരേഡ്. റെയിൻ ഓൺ സംബഡീസ് പരേഡ്. ഈ ഇഡിയമിൻ്റെ മീനിങ് ടു സ്പോയിൽ സമ്മൺസ് പ്ലാൻസ് എന്നുള്ളതാണ്. നമ്മൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ട്, പക്ഷെ മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ അതൊക്കെ സ്പോയിൽ ചെയ്ത് പോകാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ ആരുടെയെങ്കിലും ഒരു പ്ലാൻ നമുക്ക് അറിയാണ്ട് എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ട് സ്പോയിൽ ചെയ്യേണ്ടി വന്നാൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഇഡിയമാണ് റെയിൻ ഓൺ സംബഡീസ് പരേഡ്. For example, I didn't want to rain on your parade, but I had no other option. നിങ്ങളുടെ പ്ലാൻസ് സ്പോയിൽ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, പക്ഷെ എൻ്റെ അടുത്ത് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ ഇത് ചെയ്തു അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞു. ഓക്കെ, അത് കാരണം കൊണ്ട് നമ്മുടെ പ്ലാൻ സ്പോയിലുമായി. അങ്ങനത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഇഡിയമാണ് റെയിൻ ഓൺ സംബഡീസ് പരേഡ്. അതിൻ്റെ മീനിങ് ടു സ്പോയിൽ സമ്മൺസ് പ്ലാൻസ് എന്നുള്ളതാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്ര ഇഡിയംസ് കണ്ടു? 4 ഇഡിയംസ് കണ്ടു അല്ലേ. റെയിൻ വെച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഫസ്റ്റ് വൺ വാസ് കം റെയിൻ ഓർ ഷൈൻ. സെക്കൻഡ് വൺ ഫോർ എ റെയിനി ഡേ. തേർഡ് വൺ റൈറ്റ് ആസ് റെയിൻ. ആൻഡ് ഫോർത്ത് വൺ റെയിൻ ഓൺ സംബഡീസ് പരേഡ്. So that's it for today. I'll see you in the next video. Bye.